സ്വന്തമായി ഒന്നും ചെയ്യാനില്ലാതെ സമയം തള്ളി നിൽക്കുമ്പോഴാണ് ചെറുപ്പം തൊട്ട് പാഷനായിരുന്ന ബേക്കിങ്ങിനെ കുറിച്ച് അവൾ ആലോചിക്കുന്നത്. പിന്നെ ഒന്നും ചിന്തിച്ചില്ല. ഫാമിലിയിൽ തന്നെ ഓരോ ഫംഗ്ഷനും കേക്ക് ഉണ്ടാക്കി നൽകാൻ തീരുമാനിച്ചു. ആദ്യം ഭയമായിരുന്നു. എങ്കിലും ആത്മവിശ്വാസം കൂടുതൽ കേക്കുകൾ ഉണ്ടാക്കാൻ അവളെ സഹായിച്ചു. ഫാമിലിയിലുള്ളവരുടെ സന്തോഷം അവളുടെ സന്തോഷത്തെ ഇരട്ടിപ്പിച്ചു. അവളുടെ ഈ സന്തോഷം സമൂഹത്തിലേക്കും സൊസൈറ്റിയിലേക്കും പകരാൻ അവൾ തീരുമാനിച്ചു. സൊസൈറ്റിയിലേക്കും കൂടുതൽ കേക്കുകൾ ഉണ്ടാക്കി നൽകി. അതിലൂടെ വലിയ മികച്ചൊരു ബേക്കറായി അവൾ ഇന്ന് മാറി. ആത്മവിശ്വാസമുള്ളൊരു ബേക്കറായി മാറി. ഒരിക്കലും പെർഫെക്ഷനെ കുറിച്ചല്ല ആദ്യം ചിന്തിച്ചത്. ആത്മവിശ്വാസത്തോടെ കേക്കുകൾ ബേക്ക് ചെയ്യുക എന്നതിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുത്തത്. അങ്ങനെ മികച്ചൊരു ബേക്കറാകാൻ സാധിച്ചു. നിങ്ങളും ഇതുപോലെ ഇതേ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർ ധാരാളമുണ്ട്. നിങ്ങളുടെ ജീവിതവും അർത്ഥവത്താകട്ടെ, ഫലപ്രാപ്തിയിലെത്തട്ടെ. നല്ലൊരു സാമ്പത്തിക സ്വാതന്ത്ര്യം നമുക്കും അനുഭവിക്കണ്ടേ? ആത്മവിശ്വാസത്തോടെ കേക്കുകൾ ബേക്ക് ചെയ്യാൻ തുടങ്ങിയാലോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ.